സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഐലൈനറും കാജലും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലൊരു ചൊറിച്ചിലും ഒരു ഇറിറ്റേഷനും നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അതോ ഈ മസ്കാര സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലാഷസ് കൊഴിഞ്ഞു പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇത് തോന്നലല്ല, ഇത് ശരിക്കും സംഭവിക്കുന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കഴിക്കുന്ന ഫുഡിൻ്റെ എക്സ്പയറി ഡേറ്റ് ചെക്ക് ചെയ്യാറുണ്ടല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾ ഇതുവരെ ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തൊട്ട് ഒരു 3 മന്ത് വരെയാണ് നമ്മുടെ ഐലൈനർ, മസ്കാര ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കൺസീലർ, ഫൗണ്ടേഷൻ ഇതൊക്കെ 1 ഇയർ വരെയാണ് എക്സ്പയറി ഡേറ്റ് ഉള്ളത്. പൗഡർ ബ്ലഷ്, നമ്മുടെ ലിപ്സ്റ്റിക്ക് അതൊക്കെ 2 ഇയേഴ്സ് വരെ വരുന്നുണ്ട്. ഈ ബ്ലഷിനാണെങ്കിൽ 1 ഇയർ മാത്രമേ ഉള്ളൂ. സ്ഥിരമായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരേ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.